ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും വലിയ അപ്ഡേറ്റ് ആണ് റിവ്യൂ പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് വീട്ടിൽ സ്വാഗതം. അപ്പം ഇത് ഇപ്പോൾ ഒന്ന് നോക്കാനായിട്ട് പോകുന്നത് എന്ന് വെച്ചാൽ കൊച്ചി ടി വിയിൽ വന്നു പോയി അതുപോലെ തന്നെ ഇനി ഒരിക്കലും വരാത്ത കുറച്ച് സിനിമകൾ, അതായത് ഓർമ്മ മാത്രമാവും, ഇനി ഇത് ഒരിക്കലും വരില്ല, സോ ഒരു ഹോപ്പ് പോലും ഇല്ല ഇനി ഈ ലിസ്റ്റിലുള്ള സിനിമകൾക്ക് വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. സോ അങ്ങനെയുള്ള ഒരു കുറച്ച് സിനിമകളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ വീട്ടിലേക്ക് പോവാം. സോ അതിനുമുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ ഹോം കമ്മിങ്ങിനെ പറ്റി പറയുന്നുണ്ട്. സോ ആ റോഡ് കയറി അങ്ങോട്ട് പോകരുത്, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി. സോ ഈ ഹോം കമ്മിങ് ഒന്നും വരാൻ പോകുന്നില്ല. സോ അതുകൊണ്ടാണ് ഈ ലിസ്റ്റിൽ ഞാൻ അതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ നമുക്ക് നേരെ വീട്ടിൽ കിടക്കാം. സോ ഫസ്റ്റ് സിനിമയാണ് 2014 സമയത്ത് വന്നിരുന്ന ഐസേജ് എന്ന് പറഞ്ഞ സിനിമ. ഈ സിനിമയുടെ 1, 2 വന്നിരുന്നു, പക്ഷെ 3, 4 ഇത് കുറേ പാർട്ടുണ്ട് ഐസേജിൻ്റെ. സോ ഇതിൻ്റെ ഹിറ്റിനെ തുടർന്നാണ് ഇത്രയും വലിയ പാർട്ടുകളൊക്കെ ഇറക്കി തുടങ്ങിയത്. സോ എന്താ പറയുന്നത്, നമ്മുടെ ഐസേജ് എന്ന് പറഞ്ഞ മൂവി എക്കാലത്തെ മികച്ച എൻ്റെ ഒരു ഫേവറേറ്റ് മൂവി തന്നെയായിരുന്നു. സോ ഇത് ഒരിക്കലും ഇനി വരില്ല, കാര്യം ഇതിൻ്റെ റൈറ്റ്സ് ഡിസ്നിക്ക് പോയിരിക്കുകയാണ്. സോ ഇനി ഇത് ഒരിക്കലും വരില്ല. സോ രണ്ടാമത്തെ ചലച്ചിത്രമായ 2015, 2017 എന്നീ കാലഘട്ടത്തിൽ വന്നിരുന്ന ഹോം ലോൺ എന്ന് പറഞ്ഞ മൂവി. സോ ഈ സിനിമയും ഇനി വരില്ല, കാര്യം ഇതിൻ്റെ റൈറ്റ്സും ഡിസ്നിക്ക് പോയി. സോ സ്റ്റാർ മൂവീസിലൊക്കെ നോക്കി ഈ പടം കാണാം. സോ ഇതിൻ്റെ 1, 2, 3 ഈ പാർട്ടുകളെല്ലാം തന്നെ കൊച്ചി ടി വിയിൽ സംപ്രേഷണം ചെയ്തതാണ്. സോ ഞാൻ ഇതിനകത്ത് കണ്ടിട്ടുള്ളത് 1, 2 മാത്രമാണ്. 3 ഞാൻ കൊച്ചി ടി വിയിൽ കണ്ടിട്ടില്ല. ഓഫ് കോഴ്സ്ലി അന്ന് ഞാൻ എവിടെയോ പോയേക്കുമായിരുന്നു, ഇല്ല ഞാൻ എന്തായാലും കണ്ടേനെ. സോ ആഴ്ചയിൽ എന്നും ശനിയാഴ്ച വരുമ്പോൾ 10 മണിക്ക് ഞാൻ ടി വിയുടെ മുമ്പിരിക്കും. എന്തിന്, കൊച്ചി ടി വിയാണ്, എന്തിന് ഹോളിവുഡ് പടം കാണാൻ, അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കും. സോ അങ്ങനെ വന്നിരുന്നൊരു പടമാണ് ഹോം അലോൺ എന്ന് പറഞ്ഞ സിനിമ. ഇതിങ്ങനെ 1 മാത്രം ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. 2 ഉം 3 ഉം, അത് ലോസ്റ്റ് ന്യൂയോർക്കും പിന്നെ ഹോം അലോൺ 3. ഹോം അലോൺ 3-യിലെ ചെക്കം വേറെയാണ്, പക്ഷേ അമ്മ സെയിമാണ്. സോ അപ്പം ഈ ഒരു ക്യാരക്ടർ, ഈ ഒരു കുട്ടിയായിട്ട് അഭിനയിച്ചിരുന്ന പയ്യനിപ്പോൾ വലിയുള്ള ഒരാളൊക്കെ ആയിട്ടുണ്ട്, നോക്കിയാൽ മതി. സോ അപ്പം ഹോം അലോൺ ഇനി വരാൻ യാതൊരു ഹോപ്പില്ല, കാര്യം ഹോം അലോണിൻ്റെ റൈറ്റ്സും ഡിസ്നിക്ക് പോയി. അപ്പം ഇനി ഹോം അലോൺ ഇല്ല. സോ ഐസേജും ഇല്ല, ഹോം അലോണും ഇല്ല. സോ അങ്ങനെ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന തരത്തിലുള്ള സിനിമകളാണ് ഹോം അലോൺ, ഐസേജ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പടങ്ങൾ നമുക്കിനി ഒരിക്കലും കാണാൻ പറ്റില്ല. അടുത്ത പടവും ഒരിക്കലും കാണാൻ പറ്റാത്ത സിനിമയാണ്, അതിനും ഒരു ഹോപ്പും ഇല്ല. സോ അതാണ് നൈറ്റ് അറ്റ് ദി മ്യൂസിയം. സോ ഇതിൻ്റെ 2017, 2018 സമയത്ത് വന്നിരുന്ന സിനിമയാണത്. സോ ഈ സിനിമയിൽ ഡബ് ചെയ്തിരുന്ന ആളാണ് ശ്രീകുമാർ മേനോൻ. സോ അദ്ദേഹം മരിച്ചു പോയിരിക്കുകയാണ്. ശ്രീകുമാർ മേനോനെ നിങ്ങൾക്ക് അടുത്തറിയണമെങ്കിൽ നമ്മുടെ ഏഷ്യാനെറ്റിൽ പണ്ട് എന്തായിരുന്നു കൈലാസനാഥൻ എന്ന് പറഞ്ഞൊരു സീരിയൽ സംരക്ഷണം ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് മഹാദേവിൻ്റെ ശബ്ദങ്ങൾ, അതിന് ലോർഡ് ശിവായ്ക്ക് ഡബ് ചെയ്തിരുന്ന ആ ഒരു ക്യാരക്ടർ. എന്തിനു കൂടുതൽ പറയണം, നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റുവാ ലിറ്റിൽ 2-നകത്തെ മിസ്റ്റർ ലിറ്റിൽ, അതായത് ആ അച്ഛന് ശബ്ദം കൊടുത്തിരുന്ന, കാർട്ടൂണിലല്ല സിനിമയിൽ, സ്റ്റുവാ ലിറ്റിൽ 2-ൽ അച്ഛന് ശബ്ദം കൊടുത്തിരുന്ന ആൾ ആണ് ശ്രീകുമാർ മേനോൻ. ആ സെയിം ശബ്ദം തന്നെയായിരുന്നു ഇദ്ദേഹത്തിന് വന്നിരുന്നത്. സോ അപ്പം ഈ ഒരു സിനിമ 2016, 2017, 2018 ഈ ഒരു സമയത്ത് വന്നിരുന്ന പടമാണ്. സോ കറക്റ്റ് ഡേറ്റ് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. അടുത്ത സിനിമയും ഇനി ഒരിക്കലും ഇല്ല, കാര്യം അതൊരു മാർവൽ പടമാണ്, അത് ഡിസ്നിക്ക് പോയി റൈറ്റ്സ്. സോ അതും നമ്മുടെ ഗോസ്റ്റ് റൈഡർ. ഇതിൻ്റെ ഡബ് എന്ന് വെച്ചാൽ വളരെ നല്ല ഡബ്ബായിരുന്നു. ഇതിലെ ഡബ് ചെയ്തിരുന്നത്, ഞാനൊരു ക്ലൂ പറയാം, നിങ്ങളെല്ലാവരും ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സ് കണ്ടാണോ അല്ലേ? അപ്പോൾ ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സിലെ ഡ്രാഗോയുടെ ശബ്ദം എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ഇങ്ങനൊരു ശബ്ദമാണ്. അപ്പോൾ അദ്ദേഹത്തിന്, ആ ഡ്രാഗോയ്ക്ക് ഡബ് ചെയ്ത സെയിം വ്യക്തി തന്നെയാണ് ഇതിനകത്ത് ഗോസ്റ്റ് റൈഡറിനെ ഡബ് ചെയ്തിരിക്കുന്നത്. സോ അങ്ങനെ കുറേ മാച്ചസ് ഉണ്ട്. അങ്ങനെ ഈ ഗോസ്റ്റ് റൈഡർ മൂവി ഇനി നമുക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. ഇത് മാർവലിൻ്റെ പടമാണ്, സോ ഇത് ഒരിക്കലും കിട്ടാൻ വരികയില്ല. സോ ഈ ലിസ്റ്റിലുള്ള ഏതെങ്കിലും ഒരു മൂവി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇൻസ്റ്റഗ്രാം ഐ ഡി കാണും, അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. സോ ഓക്കെ, അപ്പം അടുത്ത മൂവി ഏതാണെന്ന് വെച്ചാൽ എക്കാലത്തെ മികച്ചൊരു കോമഡി ചലച്ചിത്രം ജാക്കി ചാൻ്റെ റോബി ഹുഡ്. സോ ഈ ഒരു പടം വളരെ നല്ല, 2016, 2018 വരെ ഈ സിനിമ ഉണ്ടായിരുന്നു. സോ ഓഫ് കോഴ്സ്ലി ഈ ഒരു പടം ആർക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല, ആരുടെയും കയ്യിലും ഇല്ല. സോ ഈ ഒരു പടം കിട്ടിയാലോ എന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. സോ ഈ പടം നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ കോൺടാക്ട് മീ, ഞാൻ താഴെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി കൊടുത്തിട്ടുണ്ട്. സോ യാ, അതിലൂടെ നിങ്ങൾക്ക് വേണം. ഇതും നമ്മുടെ സോണി പിക്ചേഴ്സിൻ്റെ പടമാണ്, പക്ഷേ റൈറ്റ്സ് തീർന്നു പോയി എന്നൊരു പ്രശ്നമാണുള്ളത്. ബാക്കിയെല്ലാം ഒരിക്കലും വരില്ല എന്ന് ഉറപ്പിക്കാം, പക്ഷേ ഈ ഒരു പടം ഒരു ഹോപ്പുണ്ട്, കൊച്ചി ടി വിയുടെ കയ്യിലുണ്ട്, പക്ഷെ ഒരു ഹോപ്പുണ്ട്. അതായത് ഈ പടം വരും എന്ന് 100% ഉറപ്പില്ല, എന്നാലും ഇല്ലയെന്നും പറയാൻ പറ്റത്തില്ല, കാര്യം സോണി പിക്ചേഴ്സിൻ്റെ പടമാണ്. സോണി പിക്ചേഴ്സിൻ്റെ പുതിയ പടങ്ങൾ എടുക്കാതെ പഴയ പടങ്ങൾ എടുക്കാൻ പറയണം.
ഇത് ഇതിനകത്ത് ഡബ് ചെയ്തിരുന്നത് ഷിബി കല്ലാറാണ്. അതായത് നമ്മുടെ മിക്ക മൂവീസിലും നായകന് ശബ്ദം കൊടുത്തിട്ടുണ്ട്. പണ്ട് ഇതിലൊക്കെ നമ്മുടെ വിജയ്ക്കൊക്കെ ശബ്ദം കൊടുത്തിട്ട് ഷിബിജിയുടെ കിടിലം വോയിസ് ആയിരുന്നു. പിന്നെയാണ് എക്കാലത്തെ മികച്ച ബ്രഹ്മാണ്ഡ ചലച്ചിത്ര ക്രോണിക്കൽസ് ഓഫ് നാർണിയ. ഈ ഒരു പടത്തിൽ കിട്ടിലുണ്ടോ വരുന്നത്? ഇതിനകത്ത് മറ്റേ അസ്ലാനില്ലേ, ആ ഒരു സിംഹം, ആ സിംഹത്തിൻ്റെ ഡബ് എന്ന് വെച്ചാൽ ഈജാതിയായിരുന്നു. നാർണിയുടെ മഹാവീരന് ഇങ്ങനൊരു ശബ്ദം. എൻ്റെ മോനെ ഗാംഭീര്യം എന്ന് വെച്ചാൽ എക്സ്ട്രീം ലെവലായിരുന്നു ഗാംഭീര്യം. എൻ്റെ മോനെ ഈ ഒരു സിനിമയൊക്കെ ബ്രഹ്മാണ്ട ചലച്ചിത്രം. ഇതൊക്കെ എന്തൊരു വിലപ്പെട്ട പടങ്ങളാണെന്നറിയോ? ഇതൊക്കെ പോയി പോയി പോയി, എവിടെയും കിട്ടില്ല, ആരെയും കയ്യിലില്ല, പോയി പോയി പോയി. ഇതൊക്കെ ജസ്റ്റ് ഒരു ഹോപ്പ് മാത്രമേ ഉള്ളൂ നമുക്ക് കാണാൻ പറ്റുക. കാര്യം ഇത് ഒരിക്കലും കിട്ടില്ല. കാര്യം ഇതിൻ്റെ റൈറ്റ്സ് പോയി, സോൾഡ് ഔട്ടായി പോയി. ഇതിപ്പം കറക്റ്റ്, ഇതിപ്പോൾ ഡിസ്നിയുടെ കയ്യിലാണ് എൻ്റെ റൈറ്റ്സ് ഉള്ളത്. കാര്യം ഹോട്ട്സ്റ്റാറിൽ ഈ ഒരു സിനിമ കിടപ്പുണ്ട്. നാർണിയുടെ ഫസ്റ്റ് സെക്കൻഡ് കൊച്ചു ടിവിയിൽ വന്നതാണ് എൻ്റെ ഓർമ്മ. വന്നിരുന്ന ടൈം 16-17 ടൈമിലാണ് നാർണിയ ക്രോണിക്കൽസ് ഓഫ് നാർണിയ കൊച്ചു ടിവിയിൽ വന്നിരിക്കുന്നത്. അക്കാലത്തേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ ടെലികാസ്റ്റ് കിട്ടിയ പടമാണ്. ഒരുപാട് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പടം. അടുത്ത സിനിമ ഏതാന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഹോപ്പ് മാത്രമുണ്ട്. 2016-18 സമയത്തായിരുന്നു കൂടുതൽ ഹോളിവുഡ് പടങ്ങൾ വന്ന. ആ സമയത്ത് വന്നിരുന്ന മറ്റൊരു പടം കരാട്ടയ്ക്ക് ഉണ്ട്. സോ ഇതിൽ ജാക്കി ചാനെ ഡബ് ചെയ്തിരിക്കുന്നത് ഷിബു കല്ലാറാണ്. കിട്ടില്ല ഡബ് എന്ന് വെച്ചാൽ കിട്ടില്ല ഡബ്ബാണ്. ഈ ഒരു പടം കാണാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് കട്ട വെയിറ്റിംഗ് ആയിരുന്നു ഈ ഒരു പടം. ആ ലാസ്റ്റ് ക്ലൈമാക്സിൽ അവരെ പറന്നടിക്കുന്ന ഒരു സീനുണ്ട്. എൻ്റെ ആളി അതൊക്കെ കാണുമ്പോൾ ടി വിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് കുലുക്കി. ഞാൻ പണ്ട് അത് കൊച്ചുനാളിലായിരുന്നു, ഭയങ്കര ആഹ്ലാദം ായിരുന്നു ഈ പടമൊക്കെ കാണാൻ. ഇപ്പം തന്നെ ഈ ഒരു വീട് കാണുന്ന പകുതി ആൾക്കാർക്ക് നൊസ്റ്റാൾജി അടിച്ച് തുടങ്ങിയിട്ടുണ്ട് ഉറപ്പാണ്. കാര്യം ആ പടമൊക്കെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ, കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്തൊരു ഭാഗ്യമായിരുന്നേ. ഇല്ല, ഇപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ വില മനസ്സിലായത്. അന്നൊക്കെ ചുമ്മാ ടി വി എടുന്നിരുന്ന് കാണുന്നു പോകുന്നു അത്രേ ഉള്ളൂ. പക്ഷേ ജാളി അതൊക്കെ ഒരു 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 ലെവലാണ്. അതായത് ഇപ്പം ഇപ്പം എനിക്കിത് കുട്ടികൾക്കൊന്നും അത് അറിയില്ല, രോമജിഫിക്കേഷൻ. നമുക്കൊക്കെ ഒരു ലെവലായിരുന്നു പടങ്ങളൊക്കെ വന്നിരുന്ന സമയത്ത്. അടുത്ത സിനിമയാണ് ഒരിക്കലും വരില്ലാത്ത മാർവെൽസ് ഫാന്റാസ്റ്റിക് ഫോർ. അപ്പം ഫാന്റാസ്റ്റിക് ഫോറിനെ പറ്റി പറയുകയാണെങ്കിൽ 2017-18 സമയത്ത് വന്നിരുന്ന പടമായിരുന്നു ഫാന്റാസ്റ്റിക് ഫോർ. ഈ 2019-18 സമയത്തായിരുന്നു ഡിസ്നി, അല്ല 19-20 സമയത്തായിരുന്നു ഡിസ്നിയിൽ ഈ സംഭവം വന്നത്. ഡിസ്നി ആണെങ്കിൽ സ്റ്റാർ നെറ്റ്വർക്ക് ഏറ്റെടുത്തു. അങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് തന്നെ ഈ സ്റ്റാർ നെറ്റ്വർക്ക് ഏറ്റെടുക്കണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഒരു ഡബ് പോലും കിട്ടത്തില്ല. സണ്ണിൻ്റെ കയ്യിലായിരുന്നേ കുറച്ചെങ്കിലും ഡബ് കിട്ടിയാൽ. ഇത് ഒരു ഡബ് പോലും ഇല്ലാത്തൊരു ഹിന്ദി തമിഴ് തെലുങ്ക് ഇവർക്കൊക്കെ ഭാഗ്യമുണ്ട്, പക്ഷെ നമുക്കൊരു ഭാഗ്യവും ഇല്ല. എന്താ പറയുക? അപ്പം ഈ ഫാന്റാസ്റ്റിക് ഫോറും അതുപോലുള്ള പടമാണ്. ഇനി പറയാൻ പോകുന്നത് സിനിമ ഈ ലിസ്റ്റിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാര്യം വളരെ മോശം ഡബ്ബായിരുന്നു, പക്ഷേ വളരെ ബെറ്റർ ഡബ്ബും കൂടെ ആയിരുന്നു. ചില ആൾക്കാരുടെയൊക്കെ വോയിസ് കൊള്ളത്തില്ലായിരുന്നു, ചില ആൾക്കാരുടെയൊക്കെ വോയിസ് നല്ലതായിരുന്നു. പക്ഷേ ഒരു വട്ടം കൂടെ കാണാൻ കഴിഞ്ഞായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചൊരു സിനിമയായിരുന്നു മാർവൽസ് ദി അവഞ്ചേഴ്സ്. ഈ ഒരു പടം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പടമൊക്കെ ഒന്ന് പോടാർക്ക് അവിടെ നിന്ന് എണീറ്റ്. ഈ ഒരു പടം ലാസ്റ്റ് വന്നത് അല്ല, ഈ ഒരു പടം ടെലികാസ്റ്റ് ചെയ്തിരുന്ന ടൈം 2016-2018 വരെ ഈ ഒരു പടം ടെലികാസ്റ്റ് ചെയ്തു. 2018 ഈ ഒരു പടം ഓണം പ്രീമിയർ, തിരുവോണ നാളിൽ വൈകിട്ട് 4 മണിക്ക് ആയിരുന്നു ഈ ഒരു പടം കൊച്ചു ടി വി ടെലികാസ്റ്റ് ചെയ്തത്. അതിനുശേഷം പിന്നെ അവഞ്ചേഴ്സിൻ്റെ ഒരനക്കവുമില്ല, അവഞ്ചേഴ്സ് ചാത്തു, പിന്നെ അത് പോയി. പിന്നെ ഒരിക്കലും ഇല്ല, പിന്നെ ഒരിക്കലും ഇതുവരെ അവഞ്ചേഴ്സ് കാണാനും പറ്റിയിട്ടില്ല, കേൾക്കാനും പറ്റിയിട്ടില്ല, ഒന്നുമില്ല. സോ ഇപ്പോഴും അതൊരു എന്താ മിസ്സിങ് പോലെയാണ് അവഞ്ചേഴ്സ്. പക്ഷേ ഇതിൻ്റെ ഡബ്ബ് വളരെയധികം മോശമായിരുന്നു. എൻ്റെ ക്ലിപ്പൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങൾ ക്ലിപ്പ് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കുറച്ച് സ്ക്രോൾ ചെയ്യണം. അതായത് എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഏറ്റവും താഴെ ഒരു 4-5 മാസം മുമ്പത്തെ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ എടുത്ത് നോക്കിയാൽ അതിനകത്ത് ഞാൻ അവഞ്ചേഴ്സിൻ്റെ ഒരു ക്ലിപ്പ് ഇട്ട ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാം. സോ അടുത്ത സിനിമയാണ് സ്പൈഡർമാൻ ഹോം കമ്മിങ്. സോ ഹോം കമ്മിങ് കുറേ കൂട്ടുകാരോട് തെറ്റിദ്ധാരണയാണ്, ഈ ഹോം കമ്മിങ് മലയാളം ഉണ്ടെന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ ഹോം കമ്മിങ് മലയാളം ഇല്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ട്രെയിലർ കിടപ്പുണ്ടല്ലോ സോണി പിക്ചേഴ്സ് ഇന്ത്യയുടെ യൂട്യൂബ് ചാനലിലെന്ന്. അപ്പം അതിനുള്ള മറുപടി ഞാൻ പറയാം. സോണി പിക്ചേഴ്സ് എന്താ പറയുന്നത്, ഒരു ബിസിനസ് അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ആ ഒരു ട്രെയിലർ വളർത്തിരിക്കുന്നത്. ഭോജ്പുരി, പഞ്ചാബി, മറാത്തി, അങ്ങനെ എല്ലാ ഭാഷകളിലും അവർ ഇതിൻ്റെ ട്രെയിലർ ഇറക്കിയിട്ടുണ്ട്. മലയാളം മാത്രമല്ല, എല്ലാ ഭാഷയിലും ഭോജ്പുരി, പഞ്ചാബി, മറാത്തി, എല്ലാ കന്നഡ ഉൾപ്പെടെയുണ്ട്. പക്ഷേ പടം ഇതിനകത്ത് ഈ ലാംഗ്വേജിൽ ഒന്നും റിലീസായില്ല. മലയാളത്തിലില്ലായിരുന്നു, കന്നഡയിലില്ലായിരുന്നു, മറാത്തിയിലും ഭോജ്പുരിയിലും പഞ്ചാബിയിലും ഒന്നുമില്ലായിരുന്നു. ബംഗാളി പോലും ഇറക്കി, ബംഗാളിയിലും ഇല്ലായിരുന്നു. സോ ഈ ഒരു പടം
പക്ഷെ ബംഗാളിൽ വന്ന് കാണാൻ സാധ്യതയുണ്ട്. കളേഴ്സ് കന്നഡ എന്ന് പറഞ്ഞ ഒരു ടി വി ചാനലുണ്ട്, ആ ടി വി ചാനലിലൊക്കെ ഈ പടം ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ വലിയ ഡബ്ബൊന്നും അല്ലായിരുന്നു. കളേഴ്സ് കന്നഡയിൽ ഈ ഒരു സിനിമ കന്നഡ ഡബ്ബിൽ വേർഷനിൽ വന്നു. സോ കളേഴ്സ് മലയാളം നമുക്കില്ലാത്തത് കൊണ്ട് ഹോം കമ്മിങ് കാണാൻ പറ്റില്ല. അതുപോലെ ഈ കരാട്ടെ കിഡ്, ആ കരാട്ടെ കിഡിൻ്റെ റൈറ്റ്സ് ഇപ്പോൾ കളേഴ്സിൻ്റെ കയ്യിലാണ്. സോ അതുകൊണ്ട് അതും കിട്ടില്ല. കരാട്ടെ കിഡ് കന്നഡ വന്നിട്ടുണ്ടായിരുന്നു ഈ അടുത്തിടയ്ക്ക് കളേഴ്സ് കന്നഡയിൽ. അതുപോലെ തന്നെ ടെർമിനേറ്റർ, ട്രാൻസ്ഫോമേഴ്സ്, പിന്നെ ഏതാ ഹോട്ടൽ ട്രാൻസ്ഫോർമേനിയ, ഇതെല്ലാം കളേഴ്സ് കന്നഡ എന്ന ടി വി ചാനലിൽ വന്നായിരുന്നു. പക്ഷെ അത് നമുക്ക് അവൈലബിൾ അല്ല. കാര്യം നമ്മൾ മലയാളികളാണ്. കളേഴ്സ് മലയാളം ഒരിക്കലും വരില്ല എന്നല്ല, വന്നാൽ നല്ലത്. കൂടുതൽ ഹോളിവുഡ് പടം കാണാം. സോ വീട്ടിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് വരണം. ബൈ ഫ്രോം മള്ളി അപ്ഡേറ്റ് സീസൺ.